ഇന്ന് ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ട് ഒരു പ്ലം കേക്കിന്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. ഗോതമ്പ് പൊടിയും ശർക്കരയും വെച്ചിട്ട് ഒരു ഹെൽത്തി പ്ലം കേക്ക്. അപ്പോൾ നമുക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ അതിന് വേണ്ടി ഇവിടെ ഒരു ഓറഞ്ച് ഇപ്പൊ ഒന്ന് ജ്യൂസ് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ഒരു മുസുമ്പി പോലത്തെ ഉള്ള ഒരു ഓറഞ്ച് ആണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തത്. അപ്പൊ അതാ ഇപ്പൊ ഇവിടെ ഞാൻ ഓൾറെഡി ജ്യൂസ് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനിപ്പോ ഒരു അര ഗ്ലാസ് ജ്യൂസ് ഇതിനകത്ത് കിട്ടിയിട്ടുള്ളൂ. അപ്പം ഇനി നമുക്ക് ഈ ഒരു ഓറഞ്ചിന്റെ ഈ ഒരു തൊണ്ടുണ്ടല്ലോ, ഈ ഒരു പകുതി പീസ് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഞാൻ ഇതിന്റെ അകത്തെ വെള്ളപ്പാട്ടൊന്നും കളയേണ്ട ആവശ്യമൊന്നും ഇല്ല, ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് നല്ല തിൻ ആയിട്ട് ആദ്യം ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇപ്പൊ ഇവിടെ ഇതാ ഒരു അരമുറി ഓറഞ്ചിന്റെയും പകുതി മാത്രമേ ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. ഇത് തന്നെ ഇപ്പൊ ഒരു 2 ടേബിൾ സ്പൂൺ ഉണ്ടാവും, ഇത് മാത്രമേ നമുക്ക് ഇപ്പൊ ആവശ്യമുള്ളൂ. നമ്മളിന്നിവിടെ പഞ്ചസാര വെച്ചിട്ടല്ല, ശർക്കര ഉപയോഗിച്ചാണ് ഈ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. 1 കപ്പ് ഗ്രേറ്റ് ചെയ്തെടുത്ത ശർക്കരയാണിത്. ഇത് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ആക്കി കൊടുക്കാം. അപ്പൊ ഇനി ഇതൊന്ന് തിളയ്ക്കാൻ തുടങ്ങട്ടെ, അപ്പൊ നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഇവിടെ ഈ വെള്ളം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്, ശർക്കരയും പെട്ടെന്ന് ഇപ്പൊ തന്നെ അലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, കാരണം നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടതാണല്ലോ. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇത് 1/2 കപ്പ് ടൂട്ടി ഫ്രൂട്ടി എടുത്തതാണ്, റെഡും ഗ്രീനും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ എടുത്തത്. ഇല്ലേ ഏതെങ്കിലും ഒരു കളർ ആയാലും മതി, കുഴപ്പമില്ല. ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കറുത്ത ഉണക്ക മുന്തിരിങ്ങ 1/2 കപ്പ് എടുത്തതാണ്, ഇതും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോ ഒരു 15 ഡേറ്റ്സ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി വലിയ ഡേറ്റ്സ് ആണെങ്കിൽ ഒരു 12 എണ്ണം മതിയാവും, ഇതും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇപ്പൊ നമ്മൾ ഒരു ഓറഞ്ചിന്റെ തൊലി കുറച്ച് കട്ട് ചെയ്തെടുത്തില്ലേ, ഇതൊരു 2 ടേബിൾ സ്പൂൺ ഉണ്ടാവും, ഇതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇപ്പം ഈ ഓറഞ്ച് പിഴിഞ്ഞെടുത്ത ജ്യൂസ്, ഇതൊരു 1/2 കപ്പേ ഉണ്ടാവുള്ളൂ, 1/2 കപ്പേ ഉള്ളൂ, ഈ ജ്യൂസും നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതിനകത്ത് ഈ കിടക്കുന്ന ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പൊ അതുവരെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇന്ന് നമ്മളിവിടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും നേരത്തെ സോക്ക് ചെയ്യാതെയുള്ള മെത്തേഡിലാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ ഈ ഒരു ശർക്കരയുടെ കൂടെ ഇട്ട് ഇങ്ങനെ വറ്റിച്ച് എടുത്തുണ്ടാക്കുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സോക്ക് ചെയ്തുണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴും കിട്ടും. പിന്നെ നമ്മൾ ഇന്ന് ഇവിടെ നോൺ ആൽക്കഹോളിക് കേക്കാണ് ഉണ്ടാക്കുന്നത്, വൈനോ റമ്മോ അങ്ങനെയൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇപ്പൊ ഇവിടെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 7 മിനിറ്റ് നേരം നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്, ഇപ്പൊ കാണുന്നില്ലേ, ഈ കാണുന്ന പോലെ വെള്ളം നന്നായിട്ട് വറ്റി വരണം. അപ്പം ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് കേക്കിന് ആവശ്യമുള്ള ബട്ടർ, നമ്മൾ 100 ഗ്രാം ബട്ടർ ആണ് എടുത്തിരിക്കുന്നത്, ഇത് നമുക്ക് ഈ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ ബട്ടറൊക്കെ ഇപ്പൊ നന്നായിട്ട് മെൽറ്റ് ആയി വന്നോളൂ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ഇനി ഈ മിക്സ്ചർ നന്നായിട്ടൊന്ന് തണുക്കണം, അതിനുശേഷമാണ് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് ഇവിടുന്ന് മാറ്റി വെക്കാം. അപ്പൊ ഇനി ഈ സമയത്ത് നമുക്ക് ഈ കേക്കിനുള്ള മസാലപ്പൊടികളൊന്ന് റെഡിയാക്കാം. 8 ഏലക്ക എടുത്തിട്ടുണ്ട്, 2 കഷ്ണം പട്ട, 1/10 ഗ്രാമ്പു, പിന്നെ ചെറിയൊരു കഷ്ണം ജാതിക്ക എടുത്തിട്ടുണ്ട്, ഇതുപോലെ ചെറിയൊരു പീസ് മതി. ഇനി ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കാം. ഇവിടെ ഒരു ബൗളിൽ ഇതുപോലെ ഒരു അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഇതിലേക്ക് നമുക്ക് 1/4 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം, 1, പിന്നെ 1/4 കപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം, പിന്നെ 2 നുള്ള് ഉപ്പും ചേർക്കാം,
ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ അരിപ്പയിലൂടെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഡ്രൈ ഫ്രൂട്ട്സിന്റെ മിക്സ്ചർ ഇപ്പോൾ ഇവിടെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാൻ മുട്ട നന്നായിട്ടൊന്ന് ഒരു സ്പൂണും കൊണ്ടൊന്ന് ബീറ്റ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സായി വന്നാൽ മതി. ജസ്റ്റ് ഒരു 10-20 സെക്കൻഡ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ഒരു കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുട്ടയൊക്കെ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ്, തണുപ്പ് ഒട്ടുമില്ല. ഇപ്പൊ ഫ്രിഡ്ജിലൊക്കെ ഇരിക്കുന്ന മുട്ടയാണെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ പുറത്തേക്ക് എടുത്ത് വെക്കണം. ഇപ്പൊ ഇവിടെ നമ്മൾ മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഒരു സ്പാറ്റില വെച്ചിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 teaspoon വാനില എസെൻസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഡേറ്റ് സിറപ്പാണ്, 1/2 cup ഡേറ്റ് സിറപ്പ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പ്ലം കേക്കിനൊക്കെ കളർ കിട്ടാൻ വേണ്ടി പഞ്ചസാര കരിച്ച് ചേർക്കുമല്ലോ, അപ്പൊ അതിന് പകരമാണ് ഇവിടെ ഞാൻ ഈ ഡേറ്റ് സിറപ്പ് ചേർക്കുന്നത്. ഇത് 1/2 cup ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസിലേക്ക് നമ്മൾ ഇതൊരു 20 cashew nuts ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്, ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. കാഷ്യൂ നട്ട്സിന്റെ കൂടെ ബദാമോ പിസ്തയോ ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് ഈ പൊടിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ നട്ട്സ് ഒന്നും താന്നു പോകാതെ ഇരുന്നോളൂ. ഇനി ഇത് നമുക്ക് കുറേശ്ശെ ഒരു 2-3 പോർഷനായിട്ട് ഈ ഒരു കൂട്ടിലേക്ക് ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം, ഇളക്കി യോജിപ്പിക്കാം. കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള പൊടി മുഴുവനും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയാണ്. അപ്പം നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇത് കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ്, ലൂസായി പോയിട്ടൊന്നുമില്ല. അപ്പം ഈ ഒരു തിക്നെസ്സിൽ ബാറ്റർ കലക്കിയെടുത്താലാണ് നമ്മുടെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും താന്നു പോകാതെ ഇരിക്കുള്ളൂ. അപ്പം സപ്പോസ് നിങ്ങൾ കലക്കി വരുമ്പം ഈ ഒരു ബാറ്റർ കുറച്ച് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് 1-2 tablespoon ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ആക്കി എടുക്കണം. അപ്പോൾ ഇനി ഇത് നമുക്കൊരു കേക്ക് ടിന്നിലേക്ക് മാറ്റാം. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു കേക്ക് ടിൻ ബട്ടർ പേപ്പർ ഒക്കെ വെച്ച് ഇവിടെ ലൈനിങ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ ബാറ്റർ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിൽ എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോകാനായിട്ടാണ് നമ്മൾ ടാപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് കാഷ്യൂ നട്ട്സും മുന്തിരിങ്ങയും വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇന്ന് സ്റ്റൗ ടോപ്പിലാണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇപ്പോൾ സ്റ്റൗ ഇവിടെ കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ ഒരു പഴയ ഒരു പാൻ അടിയിലായിട്ട് വെച്ചു കൊടുക്കുന്നുണ്ട്. പ്ലം കേക്ക് ആയതുകൊണ്ട് കൂടുതൽ സമയമെടുക്കും കേക്ക് ബേക്കായി വരാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ അടിയിലൊരു പാത്രം വെക്കുന്നത്. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ പോകുന്ന വലിയൊരു പാത്രം വെച്ചു കൊടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പ് ലെവൽ ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ നടുക്കായിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റോ അല്ലെങ്കിൽ റിങ്ങോ നമുക്ക് വെച്ചു കൊടുക്കാം. ഇനി ഇതൊരു അടപ്പ് വെച്ച് അടച്ചു കൊടുത്തിട്ട് ഒരു 5 minutes നേരം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഈ പാത്രം നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം.
ഇപ്പോൾ ഇവിടെ ഇത് ഒരു 5 മിനിറ്റ് നേരം നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് കേക്കിന്റെ ബാറ്റർ ഈ പാത്രത്തിനകത്തേക്ക് വെച്ചു കൊടുക്കാം സെന്ററിൽ ആയിട്ട് വെച്ചു കൊടുക്കണം ഇനി ഇത് അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം അതിനുശേഷം സ്റ്റൗവിന്റെ ഫ്ലെയിം ഏറ്റവും ലോയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് ഇതൊരു 1.5 മുതൽ 1.5 മണിക്കൂർ എടുക്കും ബേക്ക് ചെയ്തു വരാനായിട്ട് ഒരു ടൂത്ത് പിക്ക് അല്ലെങ്കിൽ സ്ക്യൂവർ ഇൻസർട്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് അത് ക്ലീൻ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് പാകത്തിന് റെഡി ആയിട്ടുണ്ടാവും ഇപ്പോ ഇവിടെ 1 മണിക്കൂർ സമയമായിട്ടുണ്ട് നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഇപ്പോഴും സ്ക്യൂവറിലേക്ക് മാവ് പറ്റി പിടിച്ചിരിപ്പുണ്ട് അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് വീണ്ടും ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം അപ്പോൾ ഇന്നത്തെ ഈ കേക്ക് ബേക്ക് ആവാനായിട്ട് 1 മണിക്കൂറും 40 മിനിറ്റും സമയമെടുത്തു ഇപ്പോൾ ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോഴാണ് സ്ക്യൂവറിലേക്ക് ഒന്നും പറ്റി പിടിച്ചിട്ടില്ല എല്ലാം നല്ല ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട് അപ്പോൾ ഞാൻ ഒരു 1.5 മണിക്കൂറും 1.5 മണിക്കൂറും ആയപ്പോഴൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു അപ്പോൾ ആ സമയത്ത് കുറച്ചും കൂടി ആവാനുള്ളതുകൊണ്ടാണ് ഇത്ര നേരം വെച്ചത് അപ്പോൾ 1 മണിക്കൂറും 40 മിനിറ്റും എടുത്തു നമുക്ക് കേക്ക് ബേക്ക് ആയി വരാനായിട്ട് അപ്പോൾ ഇനി നമുക്ക് കേക്ക് നന്നായിട്ട് തണുക്കാനായിട്ട് വെക്കാം ഇനി പിറ്റേ ദിവസമാണ് ഞാൻ ഇത് കട്ട് ചെയ്ത് കാണിക്കാൻ പോകുന്നത് ഒരു ദിവസമൊക്കെ കഴിഞ്ഞ് കട്ട് ചെയ്യുമ്പോഴാണ് പ്ലം കേക്കിന് നല്ല ടേസ്റ്റും ഫ്ലേവറും ഒക്കെ വരുന്നത് ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞു നമുക്കിനി കേക്ക് കട്ട് ചെയ്തെടുക്കാം അപ്പോൾ നമ്മളിന്ന് ഗോതമ്പ് പൊടിയും ശർക്കരയും വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലം കേക്ക് ഉണ്ടാക്കിയിരിക്കുകയാണ് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് കണ്ടില്ലേ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒന്നും താഴ്ന്നു പോയിട്ടൊന്നുമില്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളിവിടെ പ്ലം കേക്ക് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് ഇത് നല്ല സോഫ്റ്റും മോയിസ്റ്റും ആയിട്ടാണ് ഇരിക്കുന്നത് അപ്പോൾ ഇപ്രാവശ്യ ക്രിസ്മസിന് എല്ലാവരും ഈ പ്ലം കേക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കണം ഇപ്പം നമ്മൾ ഉണ്ടാക്കിയ അതേ ബാറ്റർ വെച്ചിട്ട് ഓവനകത്ത് ഉണ്ടാക്കിയ കേക്കാണിത് ഇതും നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട് ഈ കേക്ക് ഒരു 170 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം 150 ഡിഗ്രിയിലാണ് ബേക്ക് ചെയ്തെടുത്തത് 1 മണിക്കൂറൊക്കെ ആയി കഴിഞ്ഞപ്പം ടൂത്ത് പിക്ക് ഇൻസേർട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പം ഏതാണ്ടൊക്കെ കേക്ക് ബേക്കായി എന്നാൽ ഒരു 10 മിനിറ്റും കൂടെ ആവശ്യമുണ്ടെന്ന് തോന്നി ആ സമയത്ത് ഇതൊരു 180 ഡിഗ്രിയിലേക്ക് മാറ്റിയതിന് ശേഷമാണ് 10 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്തത് അതായത് ലാസ്റ്റ് 10 മിനിറ്റ് 180 ഡിഗ്രിയിലും കൂടെയാണ് ബേക്ക് ചെയ്തെടുത്തത് അപ്പോൾ നമ്മൾ 150 ഡിഗ്രിയിൽ ഇത് ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിന് നല്ല ആ ഒരു ഡാർക്ക് ബ്രൗൺ കളറൊന്നും കിട്ടത്തില്ല അതുകൊണ്ടാണ് ലാസ്റ്റത്തെ 10 മിനിറ്റ് നമ്മളിത് 180 ഡിഗ്രിയിൽ ബേക്ക് ചെയ്തെടുക്കുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ ഓവൻ ടൈമിങ്ങിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കൺഫ്യൂഷൻ തോന്നുകയാണെങ്കിൽ ഒരു 170 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തെടുത്തതിന് ശേഷം 160 ഡിഗ്രിയിൽ ഇത് ബേക്ക് ചെയ്തെടുത്താൽ മതി അപ്പോൾ കുഴപ്പമൊന്നുമില്ല നമ്മൾ പിന്നെ ലാസ്റ്റ് അത് കൂട്ടോ കുറയ്ക്കോ അങ്ങനെയൊന്നും വേണ്ട ഒരേ ഇതിൽ തന്നെ നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം ഏകദേശം 1 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്കിത് ബേക്കായി കിട്ടുകയും ചെയ്യും അപ്പോൾ എല്ലാവർക്കും നന്മ നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരുന്നു